ഇതല്ല മ്യൂസിക്, മ്യൂസിക് വേറെയാണ്. ഇപ്പോഴല്ലേ കറക്റ്റ് മ്യൂസിക് ഒക്കെ ആയത്. ജിഷ്ണു ഹലോ ഗായ്സ്, നമ്മൾ ദുബായ് ദേര സിറ്റിയിലെ ഫിഷിംഗ് ആണ് ഷൂട്ട് ചെയ്യാൻ പോണത്. നമ്മളല്ല ഫിഷിങ് ചെയ്യുന്നത്, നാട്ടുകാർ ഫിഷ് ചെയ്യുന്നത്, നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോയത്. അതെ, ഇതാണ് ദുബായ് ക്രീക്ക്. ഈ നദിയാണ് ദുബായിയെ ദേരയെയും ബർദുബായെയും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്ന ഭാഗം. ഇവിടെയാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. Hi friend, what's your name? Yeah, I'm Edison from Philippines, staying here in Dubai, and we need to catch fish now. Okay. അങ്ങനെ എന്തായാലും നമ്മുടെ പുള്ളിക്കാരൻ ചൂണ്ടയെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ഇപ്പോൾ വന്നതേ ഉള്ളൂ. നമ്മൾ എന്തായാലും വീഡിയോ എടുക്കാമെന്നെല്ലാം സമ്മതിച്ചു. പുള്ളി എല്ലാ സാധനങ്ങളും എടുത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Do you fish also? Yeah. What is his name? This is the lure for big fish. Big fish. Okay. Yeah. This is artificial, so you need to retrieve it, so it will swim like. പേരാണ് ലൂർ. ഇത് വലിയ മീനുകളെ പിടിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നമ്മൾ ഇരയൊന്നും വെക്കാറില്ല. ഇത് ചുമ്മാതെ എടുത്ത് വെള്ളത്തിലോട്ട് ഇടുമ്പോൾ മറ്റു മീനുകൾ വന്ന് കൊത്തുകയും അങ്ങനെ പിടിക്കുന്ന ഒരു രീതിയാണിത്. But if you get lucky, then you will catch a big like this. Here. Wow. That's barracuda. So ഇതിന് മുൻപ് ഒരു ദിവസം പുള്ളിക്ക് കിട്ടിയ ഒരു മീനിന്റെ ഫോട്ടോ ആണ് ഇപ്പോൾ പുള്ളി കാണിച്ചത്. do it. Okay. When casting. So your lure is swimming. Swimming. Like Okay. 3 meters deep. So there, you see the bait there. Okay. Yeah. Swimming. Like that. Oh, like this. Yeah. Okay. So if a big fish And will. you don't put any food items or nothing? No. Only Just this fish? Yeah. Okay. While seeing this fish, other fish will catch. Yeah, of on course, this. big Okay. fish. Okay. Big fish only. Okay. Yeah. It's just trial and error. You just need to. Okay, trial Throw and and error. throw, Yeah. Many times only we will get the fish. Yeah. If Oh. the fish are there, then they will. They will catch. Bite, yeah. Okay. The long
ഡിസ്റ്റൻസിലാണത് വീഴുന്നത്. ഇങ്ങനെ വലിച്ച് കയറ്റിയാണ്. ഇതിൽ നമ്മുടെ നാട്ടിലെ പോലെ ഇരയൊന്നും ഇടത്തില്ല. ആ ഒരു ഫിഷിൻ്റെ തന്നെ ചെറിയൊരു രൂപമാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് വലിയ മീനുകളെ ഒന്ന് കൊത്താറാണ് പതിവ്. ഇത് ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കും. അപ്പോൾ കിട്ടിയാൽ കിട്ടി, അല്ലാതെ മറ്റേ ഇരയെ ഇട്ട് പിടിക്കുന്ന സെറ്റപ്പല്ല. ഇവിടെ സൈഡിലായിട്ട് വേറൊരു പുള്ളിക്കാരൻ ഇരുന്ന് മീൻ പിടിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. പുള്ളി നമ്മുടെ നാട്ടിലെ പോലെ തന്നെ എന്താണ് ഇരയെ വെച്ച് പിടിക്കുന്ന പരിപാടിയാണ്. ഇവിടെ നമ്മൾ എന്തായാലും ചൂണ്ടയിൽ കൊഴുക്കുന്നത് മണ്ണിരയോ വാൽമാക്രിയോ തവളയോ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നുമല്ല. ഇവിടെ ബ്രെഡാണ് നമ്മൾ ചൂണ്ടയിൽ കൊഴുക്കുന്നത്. ഈ സംഭവം നമ്മളിങ്ങനെ ഇട്ട് വെച്ച ശേഷം കാത്തിരിക്കുന്ന പോലെ, അതായത് നമ്മുടെ നാട്ടിൽ എങ്ങനെയാണോ മീൻ പിടിക്കുന്നത് അങ്ങനെ ഇട്ടിട്ട് ചൂണ്ടയിൽ മീൻ വന്ന് കൊത്തുമ്പോൾ അവരതിൻ്റെ ചൂണ്ടയുടെ അറ്റത്തായിട്ടൊരു 2 മണി വെച്ചിട്ടുണ്ട്. അപ്പോൾ ശബ്ദം കേൾക്കും. അങ്ങനെയാണ് എടുക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇത് നമ്മൾ വരുന്നതിന് മുന്നേ പുള്ളിക്ക് കിട്ടിയ മീനാണ്. എല്ലാം കൂടെ ഒരു കവറിലിട്ട് വെച്ചിട്ടുണ്ട്. ഞണ്ടുണ്ട്, പിന്നെന്തോ വലിയ മീനുണ്ട്. അതുകൊണ്ട് ഞണ്ടൊരു നനങ്ങുന്നത് കണ്ട. ഇപ്പോൾ കിട്ടിയതേ ഉള്ളൂ. ഞണ്ട് ചാവാനായിട്ട് കുറച്ച് സമയമെടുക്കും. എന്തായാലും ലാസ്റ്റ് എഡിസൺ ബ്രോയോട് ഞാനും ഒന്ന് ചോദിച്ച്, അങ്ങനെ എനിക്കും ചൂണ്ടയിടാനൊക്കെ പുള്ളി പഠിപ്പിച്ചു തന്നു. മീൻ കണ്ട മീൻ വരുന്നുണ്ട്. മീൻ കൊത്തിയിട്ടില്ല, അതേ കണക്ക് തന്നെ വരുന്നുണ്ട്. വലിച്ചു വിടുന്നത് ഒത്തായിരിക്കണം. നമുക്ക് തിരിച്ചു കൊടുക്കാം. സമയം ഇപ്പം രാത്രിയായി. ഇതുവരെ അവരൊക്കെ മീനൊന്നും കിട്ടിയില്ല. അവരിപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തരാവുന്ന എന്തോ. നിന്റെ ഈ വീഡിയോ എടുപ്പ് പറഞ്ഞാൽ തന്നെ അവന്മാർക്ക് മീനൊന്നും കിട്ടാത്തത്. നമുക്കപ്പം മിക്കവാറും സെക്കൻഡ് എപ്പിസോഡും കൂടെ ഷൂട്ട് ചെയ്യേണ്ടി വരും.